ഗുഡ് ആഫ്റ്റർനൂൺ. അപ്പം നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മോപദേശ ശതകമാണ്. ആത്മോപദേശ ശതകം ശ്രീനാരായണ ഗുരു. നമുക്ക് അതിൻ്റെ ഇൻട്രൊഡക്ഷൻ നോക്കാം. വളരെ ലെങ്തി ആയിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷനാണ്. അതിന് നമുക്ക് അത്യാവശ്യമുള്ളത് മാത്രമേ നോക്കിപ്പോകേണ്ട കാര്യമുള്ളൂ. നമുക്ക് ഇൻട്രൊഡക്ഷൻ നോക്കാം. ശ്രീനാരായണ ഗുരു വൈഡ്ലി ഹെൽഡ് ആസ് ദ ലീഡിംഗ് ഫിഗർ ഓഫ് കേരള റിനൈസൻസ്. റിനൈസൻസ് എന്ന് പറഞ്ഞാൽ എന്താ? നവോത്ഥാനം. കേരള നവോത്ഥാനത്തിൻ്റെ ഒരു വലിയൊരു ആളാണ് ആര്? ശ്രീനാരായണ ഗുരു. വാസ് ബോൺ ഓൺ, അദ്ദേഹം ജനിച്ചത് 22 ഓഗസ്റ്റ് 1856 ഇൻ ചെമ്പഴന്തി ഇൻ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റ്. സോ തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിൽ 22 ഓഗസ്റ്റ് 1856 ആണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. കേരള നവോത്ഥാനത്തിലെ വലിയൊരാളാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേരെന്തായിരുന്നു? മാടനാശാൻ. അച്ഛൻ്റെ പേര് മാടനാശാൻ. എ ഫാമർ, ഒരു കൃഷിക്കാരനായിരുന്നു. ആൻഡ് കുട്ടിയമ്മ, അമ്മയുടെ പേര് കുട്ടി, കുട്ടിയമ്മ എന്നാണ് പേര്, അമ്മയുടെ പേര് കുട്ടിയമ്മ. നാണു ആസ് ഹി വാസ് കോൾഡ് ദെൻ, ചെറുപ്പത്തിലെ ശ്രീനാരായണ ഗുരുവിനെ നാണു എന്നാണ് വിളിച്ചിരുന്നത്. സ്റ്റാർട്ടഡ് ഹിസ് സ്കൂളിംഗ് അറ്റ് ദ ഏജ് ഓഫ് 5. അഞ്ച് വയസ്സായപ്പോൾ അദ്ദേഹം പഠിക്കാനായിട്ട് തുടങ്ങി. ഇൻ എ നെക്സ്റ്റ് ഡോർ സ്കൂൾ ഇൻ ദ ഓൾഡ് ഗുരുകുല മോഡൽ, ഒരു ഗുരുകുല സമ്പ്രദായത്തിൽ ഗുരുവിൻ്റെ വീട്ടിൽ പോയിട്ട് ഗുരുവിൻ്റെ കീഴിൽ പഠിക്കുന്ന ഒരു ഗുരുകുല മോഡലിലാണ് അദ്ദേഹം പഠിച്ചത്. ഹി കണ്ടിന്യൂഡ് ഹിസ് എഡ്യൂക്കേഷൻ അറ്റ് ഹോം. പിന്നെ അദ്ദേഹത്തിൻ്റെ പഠനം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തുടർന്നു. വിത്ത് ഹിസ് ഫാദർ, അച്ഛൻ്റെ ഒപ്പം. ആൻഡ് അങ്കിൾ, പിന്നെ മാമൻ്റെ ഒപ്പവും. ആൻഡ് വാസ് തോട്ട് സാൻസ്ക്രിറ്റ്, ആസ്ട്രോളജി ആൻഡ് ആയുർവേദ. സോ അച്ഛനും മാമനൊക്കെയാണ് അദ്ദേഹത്തിന് സാൻസ്ക്രിറ്റ്, അതുപോലെ തന്നെ ആസ്ട്രോളജി, അതുപോലെ തന്നെ ആയുർവേദ അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഹി ലവ്ഡ് സോളിറ്റ്യൂഡ് ആൻഡ് സോളിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഏകാന്തത, ഒറ്റയ്ക്കുള്ളത്, അത് അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. ആൻഡ് ഡീപ് കണ്ടംപ്ലേഷൻ ആൻഡ് ഓൾസോ ബിഗാൻ ടു, അതുപോലെ മെഡിറ്റേഷൻ, ഭയങ്കര ഒറ്റയ്ക്കുള്ള ഏകാന്തത, അതൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആൻഡ് ഓൾസോ ബിഗാൻ ടു കമ്പോസ് ഹൈംസ്. ഹൈംസ് എന്ന് പറഞ്ഞാൽ ഹിംസ്, അല്ലെങ്കിൽ ഹൈംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്ലോകങ്ങളൊക്കെ പാടിയില്ലേ, ഈശ്വരന്മാരെയൊക്കെ പുകഴ്ത്തിക്കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ശ്ലോകങ്ങൾ ദൈവത്തിനൊരു ഒരു എന്താ പറയുക, നമ്മുടെ കയ്യിൽ നിന്നുള്ളൊരു അർച്ചന പോലെ നമ്മൾ ചെയ്യുന്നതാണത്, അതാണ് ഹൈംസ്. ആൻഡ് ഡിവോഷണൽ സോങ്സ്, അങ്ങനെയുള്ള ദൈവത്തിന് വേണ്ടിയുള്ള ശ്ലോകങ്ങൾ, ഡിവോഷണൽ സോങ്സ് എന്ന് പറഞ്ഞാൽ എന്താ, ഭക്തി ഗാനങ്ങൾ, അതൊക്കെ കമ്പോസ് ചെയ്യാനായിട്ട് തുടങ്ങി. ഹി റിസീവ്ഡ് അഡ്വാൻസ് ലെസൺസ് ഇൻ സാൻസ്ക്രിറ്റ് ലാംഗ്വേജ്. പക്ഷെ പിന്നീട് പിന്നീട് അദ്ദേഹത്തിന് സാൻസ്ക്രിറ്റിൽ കുറച്ചും കൂടെ ഹയർ ആയിട്ടുള്ള രീതിയിലുള്ള പാഠങ്ങൾ അറിയാനായിട്ട് തുടങ്ങി. പോയട്രി, കവിത പഠിച്ചു അദ്ദേഹം. ഡ്രാമ, നാടകങ്ങൾ പഠിക്കാൻ തുടങ്ങി. ലിറ്റററി ക്രിറ്റിസിസം, സാഹിത്യമായിട്ടുള്ളൊരു വിമർശന രീതി അദ്ദേഹം പഠിക്കാൻ തുടങ്ങി. ലോജിക്കൽ റിട്ടോറിക്കും, യുക്തിചിന്ത അതൊക്കെ ഒക്കെ പഠിക്കാനായിട്ട് തുടങ്ങി. അതുപോലെ തന്നെ വേദങ്ങൾ, വേദാസ് ആൻഡ് ഉപനിഷത്ത്, ഉപനിഷത്തുകൾ ഫ്രം രാമൻ പിള്ള ആശാൻ. അദ്ദേഹത്തിൻ്റെ ഗുരുവായിട്ടുള്ള രാമൻ പിള്ള ആശാനിൽ നിന്നും അദ്ദേഹം സാൻസ്ക്രിറ്റ് ലാംഗ്വേജ്, സംസ്കൃതം ഭാഷ, പോയട്രി, ഡ്രാമ, ലിറ്റററി ക്രിറ്റിസിസം, ലോജിക്കൽ റിട്ടോറിക്, വേദാസ്, ഉപനിഷത്തൊക്കെ പഠിക്കാനായിട്ട് തുടങ്ങി. അപ്പം അദ്ദേഹത്തിൻ്റെ മെയിൻ ആശാൻ്റെ പേരെന്താ? രാമൻ പിള്ള ആശാൻ. ഫോർ എ ഷോർട്ട് പീരീഡ്, കുറച്ച് സമയത്തേക്ക്, ഹി റാൻ എ വില്ലേജ് സ്കൂൾ ഫോർ ദ ചിൽഡ്രൻ ഓഫ് ഹിസ് നെയ്ബർഹുഡ്. കുറച്ച് സമയത്തേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വില്ലേജിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രാമത്തിലൊരു സ്കൂൾ അദ്ദേഹം ഉണ്ടാക്കി, വിച്ച് ഏൺഡ് ഹിം ദ ടൈറ്റിൽ നാണു ആശാൻ. അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിന് നാണു ആശാൻ എന്ന പേര്, സോറി, ആശാ എന്ന് പറഞ്ഞാൽ ഗുരു, ടീച്ചർ എന്നാണ്. അപ്പം അന്നൊക്കെ ആശാ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പഠിപ്പിക്കുന്ന മാഷ്. അങ്ങനെ നാണു ആശാ എന്നുള്ള പേര് ശ്രീനാരായണ ഗുരുവിന് കിട്ടി. ഹിസ് അസോസിയേഷൻ വിത്ത് കുഞ്ഞൻ പിള്ളെ, അങ്ങനെ അദ്ദേഹം കുഞ്ഞൻ പിള്ളെ എന്ന് പറഞ്ഞൊരു വ്യക്തിയുമായിട്ട് കൂടിച്ചേരുകയാണ്. ഹൂ വാസ് ലേറ്റ് എന്നാണ് ചട്ടമ്പി സ്വാമികൾ. ഈ കുഞ്ഞൻ പിള്ളയാണ് പിന്നീട് ചട്ടമ്പി സ്വാമികൾ, കേരളത്തിലെ മറ്റൊരു വലിയ നവോത്ഥാന നായകനായിട്ടുള്ള
ചട്ടമ്പി സ്വാമികളായിട്ട് മാറുന്നത് വാസ് ഓഫ് മ്യൂച്വൽ റെവറൻസ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ബഹുമാനമുള്ളവരായിരുന്നു ശ്രീനാരായണ ഗുരുവും അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളും. ആൻഡ് ഇൻഫ്ലുവൻസ് ചട്ടമ്പി സ്വാമികൾ ഇൻട്രൊഡ്യൂസ്ഡ് ഹിം ടു തൈക്കാട്ടു അയ്യാവു, എ ഹതയോഗി ആൻഡ് ഫിലോസഫർ. അങ്ങനെ ഈ ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവുമായിട്ട്, ചട്ടമ്പി സ്വാമികളുടെ പേരാണ് കേട്ടോ കുഞ്ഞൻപിള്ള, ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് വന്നപ്പോൾ ഈ ചട്ടമ്പി സ്വാമികളാണ് ശ്രീനാരായണ ഗുരുവിന് തൈക്കാട്ട് അയ്യാവിനെ, ഒരു ഹതയോഗിയായിട്ടുള്ള മറ്റൊരു നവോത്ഥാന നായകനാണ് തൈക്കാട്ട് അയ്യ, അയ്യാവിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. തൈക്കാട്ട് അയ്യ ഒരു തത്വചിന്തകനാണ്, ഫിലോസഫർ കൂടിയാണ്. അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്, ശ്രീനാരായണ ഗുരുവിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ചട്ടമ്പി സ്വാമികളാണ്. അങ്ങനെ എന്താ പറയുക, മൂന്ന് ബുദ്ധിമാന്മാർ അല്ലെങ്കിൽ മൂന്ന് പണ്ഡിതർ അവിടെ ഒത്തുചേരുകയാണ്. ആരൊക്കെയാണ്? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, തൈക്കാട്ടയ്യാവ്. ദീസ് സ്കോളാസ്റ്റിക് എക്സ്പീരിയൻസസ്, അങ്ങനെ ഭയങ്കര ബുദ്ധിപരമായിട്ടുള്ള അനുഭവങ്ങൾ വന്നപ്പോൾ ആൻഡ് എക്സ്പോസ്റ്റേഴ്സ്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റിയപ്പോൾ ഹാറ്റ് എ ലാസ്റ്റിംഗ് ഇമ്പാക്ട് ഓൺ ദ ലേറ്റർ ആൻഡ് ഫിലോസഫി ഓഫ് നാരായണ ഗുരു. ഈ തൈക്കാട്ടയ്യാവുമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമികളായിട്ടുള്ള കൂടിച്ചേരൽ ശ്രീനാരായണ ഗുരുവിന് ഒരുപാട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയുകയാണ്. ഹി എസ്റ്റാബ്ലിഷ്ഡ് അദ്ദേഹം കൊണ്ടുവന്നു ഒരു ഹെർമിറ്റേജ്. ഹെർമിറ്റേജ് എന്ന് പറഞ്ഞാൽ എന്താ, മരുത്വമലയാണ്. ഒരു ഹെർമിറ്റേജ് എന്ന് പറഞ്ഞാൽ സന്യാസികൾക്ക് വേണ്ടിയുള്ള ഒരു സ്ഥലം പോലെയുള്ളതാണ്, ഈ മെഡിറ്റേഷനും യോഗയ്ക്കൊക്കെ വേണ്ടിയുള്ളതും. അങ്ങനെ ഒരു ഹെർമിറ്റേജ് ശ്രീനാരായണ ഗുരു തുടങ്ങി അറ്റ് മരുത്വമല. എവിടെയാണ്? മരുത്വമലയിൽ. വർ ഹി ലെഡ് ആൻ ഓസ്ട്രൽ ലൈഫ്. അവിടെ അദ്ദേഹം ഒരു ഓസ്ട്രൽ ലൈഫ് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു സന്യാസി ജീവിതമാണ് ശ്രീനാരായണ ഗുരു നയിച്ചത്. ഓഫ് സെക്ലൂഷൻ, സെക്ലൂഷൻ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കുള്ള ഒരു സന്യാസി ജീവിതം, ദൈവത്തിൽ മാത്രം അർപ്പിച്ച ഒരു ജീവിതമാണ് അദ്ദേഹം അവിടെ നയിച്ചത്. പിന്നെ മെഡിറ്റേറ്റ് ചെയ്യുമായിരുന്നു, മെഡിറ്റേഷൻ ആൻഡ് യോഗ, യോഗ ചെയ്യുമായിരുന്നു ഫോർ 8 years, ഒരു 8 വർഷക്കാലം. ആഫ്റ്റർ ആൻ അൺപ്രിറ്റൻഡിയസ് ലൈഫ് ഓഫ് ഓവർ 30 years പെർസ്യൂയിങ് നോളജ് വിച്ച് ഓൾസോ ഇൻക്ലൂഡഡ് ഹിസ് മാരേജ് ടു കലിയാമ്മ, ഹി ബിഗാൻ ആൻ ആസ്തറ്റിക് ലൈഫ്. അപ്പോൾ ഓൾറെഡി അദ്ദേഹം വിവാഹം കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്താ ചെയ്തത്? ആഫ്റ്റർ ആൻ അൺപ്രിറ്റൻഷ്യസ് ലൈഫ് ഓഫ് ഓവർ 30 years, ഒരു 30 വർഷക്കാലം അദ്ദേഹത്തിൻ്റെ ഒരു മുൻപുള്ള ഒരു ജീവിതം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഒരു സന്യാസിയായിട്ട് മാറുന്നത്. അതിൽ അദ്ദേഹത്തിൻ്റെ മാരേജ് ഉൾപ്പെടും. കല്യാണിയമ്മ അല്ലെങ്കിൽ കല്യാമേനെയാണ് അദ്ദേഹം മാരി ചെയ്തത്. അതിനുശേഷമാണ് ഒരു ആസ്തറ്റിക് ലൈഫ് അദ്ദേഹത്തിന് ഉണ്ടാകുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ കുറച്ച് ലൈഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇനി ഇവിടെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് അദ്ദേഹത്തിൻ്റെ വർക്കുകളാണ്. ആ വർക്കുകൾ കുറച്ചെങ്കിലും നമ്മൾ പേരുകൾ പഠിച്ചു വയ്ക്കണം. അദ്ദേഹത്തിൻ്റെ കുറച്ച് വർക്കുകളുടെ പേരുകൾ നമുക്ക് നോക്കാം. ഭദ്രകാളി ശതകം, ഒന്നാണ് ഭദ്രകാളി ശതകം. ബ്രഹ്മവിദ്യ പഞ്ചാഗം. ചരമശ്ലോകങ്ങൾ, ചരമശ്ലോകങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, ചരമശ്ലോകങ്ങൾ. ചിദംബരാസ്തകം. ദർശനമാല ഇമ്പോർട്ടൻ്റ്, അഗെയിൻ ദർശനമാല ഇമ്പോർട്ടൻ്റ് ആണ്. ധർമ്മം. ജനനി. നവരത്നമഞ്ജരി, നവരത്നമഞ്ജരി. ഗുഹസ്താകം. ഹോമമന്ത്രം. മുനിച്യ പഞ്ചാഗം. നിർവൃതി പഞ്ചാഗം. ശ്ലോകത്രയി. ശ്രീവാസുദേവ അസ്തകം. വേദാന്തസൂത്രം. വിനായക അഷ്ടകം, സാംസ്ക്രിറ്റാണ്, പിന്നെ അതിൻ്റെ തമിഴും കൂടിയുണ്ട്. തേവരപന്തികങ്ങൾ എന്ന് പറഞ്ഞ, തേവരപന്തികങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ഇനി ഹി ഹാസ് ട്രാൻസ്ലേറ്റഡ് ഇസവസിയോ ഉപനിഷത്ത്, ഒഴിവിൽ ഒടുക്കം ആൻഡ് തിരുക്കുഴൽ ഇൻ ടു മലയാളം. അദ്ദേഹം ഒരുപാട് ട്രാൻസ്ലേഷൻസ് നടത്തിയിട്ടുണ്ട്. ഇസവസിയോ ഉപനിഷത്ത്, അതുപോലെ തന്നെ ഒഴിവിൽ ഒടുക്കം, ദെൻ തിരുക്കുഴൽ, അതിനെയൊക്കെ അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ അദ്ദേഹത്തിൻ്റെ വർക്കുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പറയാം.
ഭദ്രകാളി അഷ്ടകം, ബ്രഹ്മവിദ്യ പഞ്ചാഗം, ചരമശ്ലോകങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, ദർശനമാല, ധർമ്മം, പിന്നെ ഗുഹാഷ്ടകം കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാത്രമേ പറയാം, നിർവൃതി പഞ്ചാഗം, ശ്രീവാസുദേവ അഷ്ടകം ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അങ്ങനെ കുറച്ച് പേരുകൾ മാത്രം അതിൽ പഠിച്ചു വയ്ക്കാം, ഒരു രണ്ട് മൂന്നെണ്ണം പഠിച്ചു വെച്ചാൽ മതി. പറയാൻ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ നമുക്ക് തോന്നും, കാരണം ചില വേർഡ് കൂടുതലും സാൻസ്ക്രിറ്റ് ആണ്, അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ അതിനെ നമ്മൾ പറയുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നും. അതിൽ രണ്ട് മൂന്ന് പേരൊക്കെ പഠിച്ചു വയ്ക്കാം. നെക്സ്റ്റ് പാരഗ്രാഫ് നോക്കുക. ഇൻ ഹിസ് റിനൗഡ് വർക്ക്, ഈ ഒരു വർക്കിൻ്റെ പേര് ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്കിപ്പോൾ പഠിക്കാനുള്ളതാണ്. ഇവിടെ തൊട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആത്മോപദേശ ശതകം, എന്താണ് പേര്? ആത്മോപദേശ ശതകം. അതെന്താണെന്നുള്ളത് ആ ഒരു ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. 100 വേഴ്സസ് ഓൺ സെൽഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? 100 എന്ന് പറഞ്ഞാൽ എന്താ? 100 വേഴ്സസ് എന്ന് പറഞ്ഞാൽ എന്താ? വരികൾ. ഓൺ എന്തിനെ പറ്റിയാ? സെൽഫ് ഇൻസ്ട്രക്ഷൻ. സെൽഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നമുക്ക് തന്നെ നിർദ്ദേശം നൽകുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ സ്വയം നമ്മളെ തിരിച്ചറിയുക, അല്ലെങ്കിൽ നമ്മൾ സ്വയം നമ്മളെ റിയലൈസ് ചെയ്യുക. സെൽഫ് റിയലൈസേഷൻ, സ്വയം തിരിച്ചറിയുക ഞാൻ ആരാണ് അല്ലെങ്കിൽ നീ ആരാണെന്ന് സ്വയം തിരിച്ചറിയാനുള്ള ഒരു ഉപദേശത്തിൻ്റെ രൂപത്തിൽ ഇല്ല ഒരു 100 വേഴ്സസ്, ഒരു 100 എന്താ പറയുക കവിതകൾ അല്ലെങ്കിൽ വരികൾ അടങ്ങിയിട്ടുള്ളതാണ് എന്ത് ആത്മോപദേശ ശതകം എന്ന് പറയുന്നത്. ശതകം 100 ശതം. ആത്മോപദേശം എന്ന് പറഞ്ഞാൽ എന്താ? ആത്മാവിനെ ഉപദേശിക്കാനുള്ള വരികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം നമുക്ക് തിരിച്ചറിയാനുള്ള വരികൾ, നമ്മളെ നിർദ്ദേശങ്ങൾ നൽകുക, നമ്മൾ തന്നെ മനസ്സിലാക്കുക എന്നാണൊക്കെ ഇതിൻ്റെ അർത്ഥം. ഇൻ ഹിസ് റിനൗഡ് വർക്ക്, അദ്ദേഹത്തിൻ്റെ ഒരുപാട് പേര് കേട്ട വർക്കാണ് ഈ ആത്മോപദേശ ശതകം എന്ന് പറയുന്നത്. ഗുരു പ്രൊപ്പോസസ്, ഗുരു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹിസ് ഫിലോസഫി ഓഫ് ഈഗാലിറ്റേറിയനിസം, അണ്ടർലൈൻ ചെയ്യാം. എന്താ ഈഗാലിറ്റേറിയനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതൊരു തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുക. ഓൾ ആർ ഈക്വൽ, ഇക്വാലിറ്റി സമത്വമാണ് എന്ത് ഈഗാലിറ്റേറിയനിസം എന്ന് പറഞ്ഞാൽ. എല്ലാവരും ഒരേപോലെയുള്ള അവസ്ഥ. അപ്പം എല്ലാവരും ഒരേപോലെയാണ്, എല്ലാവരും ഒരേപോലെ കാണാനാണ് ഈ ഒരു ആത്മോപദേശ ശതകത്തിലൂടെ ഗുരു മുന്നോട്ട് വയ്ക്കുന്ന തത്വചിന്ത എന്ന് പറയുന്നത്, ഫിലോസഫി എന്ന് പറയുന്നത്. അണ്ടർലൈൻ ചെയ്യട്ടോ. ദ വർക്ക് ഈസ് അബ്സ്ട്രാക്ട് ആൻഡ് ഫിലോസഫിക്കൽ ഇൻ നേച്ചർ. വർക്ക് എന്തായാലും എന്താണ്? ഫിലോസഫിക്കലാണ്. സെൻറ്ററിങ് അറൗണ്ട് ദ ഐഡിയ ഓഫ് സെൽഫ് റിയലൈസേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വയം തിരിച്ചറിയലാണ് ഈ ഒരു ഒരു വർക്കിൻ്റെ ഉള്ളടക്കം, സെൽഫ് റിയലൈസേഷൻ. ആൻഡ് ഏർലിയർ ഡ്രാഫ്റ്റ് വിത്ത് 114 വേഴ്സസ്, ആദ്യം ഈ ഒരു വർക്ക് ചെയ്തപ്പോൾ, അതായത് ആത്മോപദേശ ശതകം ചെയ്തപ്പോൾ അതിൽ 114 വരികൾ അല്ലെ 114 വേഴ്സസ് കവിതാരൂപങ്ങൾ അല്ലെങ്കിൽ ഒരു നിർദ്ദേശങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. വാസ് ടൈറ്റിൽഡ് ആത്മബോധം, അന്ന് അതിൻ്റെ തലക്കെട്ട് എന്തായിരുന്നു? ആത്മബോധം എന്നായിരുന്നു. ദിസ് വർക്ക് എക്സ്പൗണ്ട്സ് ദ ഫിലോസഫി ഓഫ് അദ്വൈത. ഈ ഒരു വർക്കിൽ നമുക്ക് കാണാമായിരുന്നു തത്വചിന്തയായിട്ടുള്ള അദ്വൈത. അദ്വൈത എന്ന് പറഞ്ഞാൽ എന്താ? നോൺ ഡുവലിസം, അതായത് ആരോടും നമുക്ക് പക്ഷ്യഭേദം കാണിക്കാത്തൊരവസ്ഥ, എല്ലാവരോടും തുല്യമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെ. ഇൻ ദ സെർച്ച് ഫോർ നോളേജ്, അറിവിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും അങ്ങനെ വേണമെന്നാണ് പറയുന്നത്. അറ്റ് ഫസ്റ്റ് ഇറ്റ് വാസ് സീരിയലൈസ് ഇൻ ദ വിവേകോദയം മന്ത്ലി, ആദ്യമായിട്ട് ഈ ഒരു വർക്ക് വരുന്നത്. വിവേകോദയം എന്ന് പറഞ്ഞിട്ട് മാസത്തിലിറങ്ങുന്ന ഒരു മാസികയുണ്ട്, അതിലാണ് ആദ്യം വരുന്നത്. അതിൽ അണ്ടർ ഡിഫറെൻറ്റ് സബ് ഹെഡിങ്സ്, ഒരുപാട് സബ് ഹെഡിങ്സിൻ്റെ കീഴിലാണ്. ഇനി ഇതൊരു ബുക്കായിട്ട് മാറുന്നത്, ആൻഡ് വാസ് കമ്പൈൻഡ് ഇൻ ടു ബുക്കായിട്ട് മാറുന്നത് 1917 കേട്ടോ, 1917. റിട്ടൺ ഇൻ മലയാളം, ആക്ച്വലി ഇത് മലയാളത്തിലായിരുന്നത് അറൗണ്ട് 1897. ദിസ് ഫെർട്ടൈൽ പോയറ്റിക് എക്സ്പ്രഷൻ അൺഡൗട്ടഡ്ലി ഇമാനേറ്റ്സ് ഫ്രോം എ സ്പിരിറ്റ് ദാറ്റ് ഹാസ് അറ്റെയിൻഡ് ആൻ എക്സ്പീരിയൻസ് സ്റ്റേറ്റ് ഓഫ് സമോണിയൽ നോളേജ് ആൻഡ് ക്വിൻറ്റിനസ് ഓഫ് ദ യൂണിവേഴ്സ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബുക്ക് വായിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഈ ഒരു ആത്മോപദേശ ശതകം വായിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇതിൻ്റെ ഇത് എഴുതിയ ഒരാൾ അല്ലെങ്കിൽ ഇത് എഴുതിയ ഒരു കർത്താവ് എന്ന് പറയുന്നത് അത്രയും എന്താ പറയുക ലോകത്തെ തിരിച്ചറിഞ്ഞവനാണ്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ആരാണെന്ന് തിരിച്ചറിഞ്ഞവനാണ്. ആ ഒരു സ്പിരിറ്റ് ഉൾക്കൊണ്ടുള്ള ഒരാൾക്ക് മാത്രമേ
ഇങ്ങനെയുള്ള വരികൾ എഴുതാൻ പറ്റുള്ളൂ എന്ന് നമുക്കിത് വായിക്കുമ്പോൾ മനസ്സിലാകും. ഇത് റിഫ്ലക്ട്സ് എന്താ ഗുരുസ് എബിലിറ്റി ടു ഹ്യൂമൻ റേസ്. ഈ ഒരു ബുക്ക് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അതിൽ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്, പ്രതിഫലിക്കുന്നുണ്ട് എത്രത്തോളം ശ്രീനാരായണ ഗുരുവിന് കഴിവുണ്ടായിരുന്നു, മനുഷ്യരാശിനെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ഫ്രം എ ഡിഗ്നിഫൈഡ് ആൻഡ് എലവേറ്റഡ് പെർസ്പെക്റ്റീവ്, മനുഷ്യന് ഒരുപാട് ബഹുമാനം കൊടുത്ത് തന്നെ ഉയർന്ന ഒരു ചിന്ത വെച്ച് തന്നെ എത്രത്തോളം മനുഷ്യരാശിനെ മനസ്സിലാക്കാനുള്ള അല്ലെങ്കിൽ പ്രതിഫലിക്കാനുള്ള കഴിവ് ശ്രീനാരായണ ഗുരുവിന് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. ഇൻ അൺക്വാളിഫൈഡ് ഇക്വാലിറ്റി ആൻഡ് വിത്തൌട്ട് ഡിസ്ക്രിമിനേഷൻ, ഇതിൽ ഓരോ വ്യക്തിയെയും അദ്ദേഹം വ്യൂ ചെയ്യുന്നത് സമന്മാരായി കണ്ടിട്ടാണ്, ഒരു രീതിയിലുള്ള വേർതിരിവ് അവിടെ ഇല്ല. ദ ഒറിജിനൽ മലയാളം ടെക്സ്റ്റ് ഈസ് സെറ്റ് ഇൻ മീറ്റർ മൃഗേന്ദ്ര മുഖം. അപ്പോൾ ഇതിൻ്റെ ഒരു മീറ്ററാണ് പറയുന്നത്, മൃഗേന്ദ്ര മുഖത്തിലാണ് ഇതിൻ്റെ ഒരു മീറ്റർ വന്നിട്ടുള്ളത്. ദി ഷോർട്ട് എക്സേർട്ട് നമുക്കിപ്പോൾ പഠിക്കാനുള്ളത് കാച്ചസ് ദ എസൻസ് ഓഫ് ഗുരുസ് കൺസെപ്റ്റ് ഓഫ് നോളജ്. ഗുരുവിൻ്റെ നോളേജിനെ കുറിച്ചിട്ടുള്ള ഒരു കൺസെപ്റ്റ്, അറിവിനെ കുറിച്ചുള്ള ഒരു ഗുരുവിൻ്റെ ആശയം നമുക്ക് ഈ ഒരു വരികൾ ഈ ഒരു കവിതയിലൊക്കെ കാണാൻ പറ്റും. ആത്മോപദേശ ശതകം ഹാസ് ബീൻ ട്രാൻസ്ലേറ്റഡ് ഇൻ ടു ഇംഗ്ലീഷ് ആൻഡ് കമൻറ്റഡ് അപ്പോൺ ബൈ മെനി നീ. ആത്മോപദേശ ശതകം എന്ന് പറഞ്ഞ ഈ ഒരു വർക്ക് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി ഒരുപാട് പേര് തങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതാരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നടരാജ ഗുരു, ഗുരു നിത്യചൈതന്യയതി, മുനി നാരായണ പ്രസാദ്, ഇവരൊക്കെ അതിൽ പെടും. പ്രസൻറ്റ് എക്സ്ട്രാക്ട് ഈസ് ഫ്രം ദ ട്രാൻസ്ലേഷൻ ഓഫ് മുനി നാരായണ പ്രസാദ്. ആക്ച്വലി ഇത് ശ്രീനാരായണ ഗുരു ഇംഗ്ലീഷിലല്ലോ എഴുതിയിട്ടുണ്ടായിരുന്നത്, അപ്പം നമുക്കിപ്പോൾ പഠിക്കാനുള്ളത് ഒരു ട്രാൻസ്ലേഷനാണ്. അപ്പോൾ ആ ഒരു ട്രാൻസ്ലേഷൻ നമ്മൾ പഠിക്കാൻ പോകുന്നത് മുനി നാരായണ പ്രസാദിൻ്റെ ട്രാൻസ്ലേഷനാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ആത്മോപദേശ ശതകത്തിൻ്റെ വരികൾ കേട്ടോ നമുക്ക് നോക്കാം. ശ്രദ്ധിച്ചിരിക്കണം, കാരണം അത് എന്താ പറയുക, കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ളതാണെന്ന് നോക്കാം.